ഒരു വുഡൻ ടൈപ്പുള്ള വാഷ് ബേസിൻ നിങ്ങൾ നോക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു ഫാൻസി ടൈപ്പുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ നിങ്ങൾ നോക്കുന്നുണ്ടോ? ഇവിടെ നല്ലൊരു ഓപ്ഷൻ നിങ്ങൾക്ക് തരാം. ഇതൊരു ഫർണിച്ചർ അല്ലെങ്കിൽ ഒരു വുഡൻ ടൈപ്പ് ആയിട്ടുള്ള ഒരു ടെക്സ്ചറിലുള്ള ഒരു വാഷ് ബേസിനാണ്. 16 ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അതോടൊപ്പം തന്നെ അകത്ത് നമുക്ക് ലൈൻസും സീക്വൻസ് എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു വാഷ് ബേസിന് അത്രയും റിച്ച് ഒരു ഫാൻസി ലുക്ക് തോന്നുന്ന ഒരു വാഷ് ബേസിനാണ്. കൂടുതൽ ആർക്കിടെക്ട്സ് ആണ് ഇതൊക്കെ സെലക്ട് ചെയ്യുന്നത്. ഇങ്ങനത്തെ ടൈപ്പ് വാഷ് ബേസിനൊക്കെ സെറാമിക് വേസ്റ്റ് കപ്ലിംഗ് ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ഹൈനെക്ക് പില്ലർ ടാപ്പ് കൊടുക്കുന്ന ഒരു ടൈപ്പ് വാഷ് ബേസിനാണ്. ഡൈനിങ് ഏരിയയിൽ അല്ലെങ്കിൽ ഹാളിലൊക്കെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഒരു വാഷ് ബേസിനാണ് ഈ ഒരു വുഡൻ ഫിനിഷ് വരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയർ ഡിവിഷൻ അവൈലബിൾ ആണ്. ഈ ഒരു എഞ്ചിനീയർ ഡിവിഷൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു വാഷ് ബേസിൻ ഇൻസ്റ്റാളേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിലവിലുള്ള വാഷ് ബേസിൻ നിങ്ങൾക്ക് റിപ്പയറോ മെയിൻ്റെനൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.